വേമ്പനാട്ട് കായലിനെയും പോലെ പ്രസിദ്ധമായ കണ്ണൂർ പയ്യന്നൂരിലെ കവ്വായി കായൽ ഭൂമാഫിയകളുടെയും മാലിന്യ നിക്ഷേപകരുടെയും പിടിയിൽ. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായി വിശേഷിപ്പിക്കുന്ന കവ്വായി കായലിനെ റാംസർ സൈറ്റായി പ്രഖ്യാപിച്ച് സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ വർഷങ്ങളായി ആവശ്യപ്പെടുകയാണ്. പശ്ചിമഘട്ട മലനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന 9 വലുതും ചെറുതുമായ നദികൾ ചേർന്നൊഴുകുന്നതാണ് പ്രസിദ്ധമായ കവ്വായി കായൽ. 27 കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന കവ്വായി കായലിൻ്റെ അനുബന്ധ പ്രദേശത്ത് 12 വലുതും ചെറുതുമായ തുരുത്തുകളുമുണ്ട്. അപൂർവങ്ങളായ കണ്ടൽ ചെടികളെ കൊണ്ടും അനേകായിരം ജലജീവികളെ കൊണ്ടുമെല്ലാം ജൈവസമ്പുഷ്ടമാണ് കവ്വായി. അനിയന്ത്രിതമായ മാലിന്യ നിക്ഷേപവും ഭൂമാഫിയകളുടെ കയ്യേറ്റവുമാണ് കവ്വായി കായലിനെ നശിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ വൈറ്റ് ബെല്ലീഡ് സീഗിൾ എന്ന് പറയുന്ന വെള്ളവയറൻ കടൽ പരുന്തുകളുടെ ഒരു 36 കൂടുകൾ മാത്രമേ അത് ലോകത്തെ എവിടെ അവശേഷിക്കുന്നുള്ളൂ. അത് ഈ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലാണ്. അതിൽ പകുതിയോളവും ഈ കവ്വായി കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ മേഖലയിലെ ആഡംബര ഹോട്ടലുകളുടെ പ്രധാന ആകർഷണ കേന്ദ്രവും കവ്വായി കായലിന്റെ സൗന്ദര്യം തന്നെ. ഒപ്പം വലിയ ടൂറിസം സാധ്യത മുന്നിൽ കണ്ട് കവ്വായി കായലിന്റെയും അനുബന്ധ പ്രദേശത്ത് വൻതോതിൽ ഭൂമി ഇടപാടുകളും നടക്കുന്നുണ്ട്. ഈ കായലിനോട് കാണിക്കുന്ന അധിനിവേശം നിർത്തുക എന്നുള്ളതിന് ഏക മാർഗമായിട്ട് ഞങ്ങൾ കാണുന്നതിന് ഇതിന് റാംസർ സൈറ്റ് പദവി നേടിയെടുക്കുക എന്നുള്ളതാണ്. അനിയന്ത്രിതമായ കയ്യേറ്റവും മാലിന്യ നിക്ഷേപവും ഈ കവ്വായി കായലിനെയും നശിപ്പിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഇതിനെ റാംസർ സൈറ്റായി പ്രഖ്യാപിച്ച് സംരക്ഷിക്കപ്പെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ജെ സാജനൊപ്പം NK ഷിജു, ഏഷ്യാനെറ്റ് ന്യൂസ്.